ഹായ്, എല്ലാവർക്കും കുക്കിംഗ് ആൻഡ് കെയറിംഗ് ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ LG-28 ലിറ്റർ ഓവൻ്റെ കുറച്ചുകൂടി യൂസസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ മുന്നേ 2 വീഡിയോസ് ഇതിൻ്റെ യൂസസുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾ ഇതുവരെ കണ്ടില്ല എങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അതുപോലെ തന്നെ LG-28 ലിറ്റർ ഓവൻ്റെ ഡെമോയും ഞാൻ 2 പാർട്ടായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങളതും ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് എല്ലാ വീഡിയോസും ഇത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ അത് നിങ്ങൾ കണ്ടു നോക്കണമെന്ന് പറയുന്നത് തന്നെ. ഈ വീഡിയോയിൽ ഞാൻ ഇത് പ്രീഹീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും ഡീഫ്രോസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും ഇതിൻ്റെ ഗ്രിൽ മോഡ് അതിനെക്കുറിച്ചൊക്കെയാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായും കാണണം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലാദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഗ്രിൽ മോഡിൽ നമുക്ക് ബ്രെഡ് എങ്ങനെ ടോസ്റ്റ് ചെയ്യാമെന്നതാണ്. ടോസ്റ്ററൊന്നും ഇല്ലാതെ തന്നെ ഞാൻ ഇതിനു വേണ്ടി 6 സ്ലൈസസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് ബട്ടർ ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഞാൻ ഒരു സൈഡ് മാത്രമാണ് ടോസ്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് ആ ഒരു ഭാഗം മാത്രമാണ് ഞാൻ ബട്ടർ സ്പ്രെഡ് ചെയ്തത്. ഇനി നമുക്ക് ഹൈ റാക്കിലേക്ക് ഇത് എല്ലാം ഒന്ന് വെച്ച് കൊടുക്കണം. താഴെ ഞാനൊരു പ്ലേറ്റും ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ ക്ലോസ് ചെയ്തതിന് ശേഷം ഗ്രിൽ മോഡ് അതൊന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം ടൈം കൊടുത്താൽ മതി. ഞാൻ 4 മിനിറ്റാണ് കൊടുക്കുന്നത്. ഇത് ഒരു ഭാഗം ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ 4 മിനിറ്റ് കൊടുക്കുന്നത്. ഞാൻ ബ്രെഡ് സ്ലൈസായി മുഴുവനായും വെച്ചപ്പോൾ സൈഡിൽ തട്ടുന്നത് കൊണ്ട് ഞാനത് പീസാക്കി വെക്കുകയാണ് പിന്നെ ചെയ്തത്. താഴെ വെച്ചിരുന്ന ബ്രെഡിന് വലിയ കളർ ചേഞ്ചൊന്നും വന്നില്ല. ഇത് മുകളിൽ വെച്ച ബ്രെഡാണ്. അതിൽ നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ. അതുപോലെ തന്നെ നല്ല ക്രഞ്ചിയാണ്, നല്ല ഹാർഡായിട്ടില്ല. നമ്മൾ ടോസ്റ്റ് ചെയ്താൽ എങ്ങനെയിരിക്കും അതുപോലെ നല്ല കുറച്ച് ക്രഞ്ചി ആയിട്ടുള്ള ബ്രെഡാണിത്. അതിൻ്റെ പിറകു സൈഡ് നമ്മൾ തിരിച്ചു വെക്കാത്തത് കൊണ്ട് ഒന്നും ആയിട്ടില്ല. അത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണുള്ളത്. ആ സൈഡും ബ്രൗൺ ആവണമെങ്കിൽ ഒരു 2 മിനിറ്റ് കൂടി ഗ്രിൽ മോഡിൽ തിരിച്ചു വെച്ച് കുക്ക് ചെയ്താൽ മതി. നെക്സ്റ്റ് യൂസ് എന്ന് പറയുന്നത് നമ്മൾ കറിവേപ്പിലയൊക്കെ നമുക്ക് കൂടുതലായി കിട്ടുമ്പോൾ എങ്ങനെ കുറേ കാലത്തേക്ക് അത് സൂക്ഷിച്ച് വെക്കാമെന്ന് എല്ലാവർക്കും സംശയമാണ്. ഓവൻ വെയിലില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് അത് അറിയത്തുമില്ല. ഇത് ഓവനിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് കറിവേപ്പില മുഴുവനായും നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് തുണിയിലോ അല്ല എങ്കിൽ ഒരു തണലത്തോ പുറത്ത് ഒന്ന് വെച്ചിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കണം. അതിന് ശേഷം നമ്മുടെ മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ബോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയ അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. കവർ ചെയ്യേണ്ട. ഓവൻ ഡോർ ക്ലോസ് ചെയ്യുക. മൈക്രോ മോഡിൽ തന്നെയാണ് ഇത് ഞാൻ റോസ്റ്റ് ചെയ്യുന്നത്. 2.5 മിനിറ്റാണ് ഞാൻ ഇതിന് വെച്ചിരിക്കുന്നത്. 2.5 മിനിറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യാം. മൈക്രോവേവിലായതുകൊണ്ട് വേറെ നമുക്ക് ഫങ്ഷൻസ് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ടൈമും സ്റ്റാർട്ട് ബട്ടണും ചെയ്താൽ മതി. ഈ ഒരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തതാണ്, പക്ഷേ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ കൂടി അത് ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒന്ന് കറിവേപ്പില പുറത്തെടുത്ത് നോക്കാം ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടോ എന്ന്. ഞാൻ ഈ ഒരു അളവിൽ മാത്രം എടുത്തത് കൊണ്ട് 2.5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും എൻ്റെ ഇത് നല്ല ക്രിസ്പിയായി ഇങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ടായിരുന്നു. നിങ്ങൾ കൂടുതൽ അളവിൽ എടുക്കുന്നതെങ്കിൽ കുറച്ച് സമയം കൂട്ടി വെച്ചാൽ മതി. ഈ ഒരു മോഡിലാണ് ചെയ്യേണ്ടത്, മൈക്രോ മോഡിൽ. എന്നിട്ട് നമുക്ക് മിക്സർ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുത്താൽ മതി. ഈ പൗഡർ ഇപ്പോൾ എൻ്റെ അടുക്കാൻ 1 വർഷത്തോളമായി. ഒരു കേടുപാടും ഇതുവരെ സംഭവിച്ചിട്ടുമില്ല. നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട് ഇപ്പോഴും. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാട് ചിക്കനൊക്കെ ഡീഫ്രോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. പല ഓവനിലും ചിക്കൻ ഡീഫ്രോസ്റ്റ് ചെയ്യുന്നതിനൊക്കെ അവിടെ തന്നെ അതിൻ്റെ കൺട്രോൾ പാനലിൽ ആ ഒരു ബട്ടൺ ഉണ്ടാവാറുണ്ട്. എന്നാൽ നമ്മുടെ ഈ LG ഓവനിൽ അത് കാണിച്ചിരിക്കുന്നില്ല. കാരണം അത് കുറേ ആ പ്രോസസ്സ് ഉള്ളതിൻ്റെ ഫങ്ഷൻസ് ഉള്ളതിൻ്റെ ഉള്ളിലാണ് ആ ഒരു ഡീഫ്രോസ്റ്റിംഗ് മോഡ് ഉള്ളത്. നമുക്ക് ആദ്യം മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ബോളിലേക്കാണ് അത് വെക്കേണ്ടത്. അതിന് ശേഷം കുക്കിംഗ് എയ്ഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഏറ്റവും അവസാനമുള്ള ഓപ്ഷനാണത്. അത് ഒരു 3 പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം UC1 എന്നാണ് വരിക. UC3 ആണ് നമ്മുടെ നോൺ വെജ് ഡീഫ്രോസ്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഫങ്ഷൻ. UC3 വരുന്നത് വരെ കുക്കിംഗ് എയ്ഡ് 3 പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന വെയിറ്റും അതിൽ കാണിച്ചു കൊടുക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ ഇത് 1/2 kg ആയിരുന്നു. അതുകൊണ്ട് താഴെയുള്ള പ്ലസ് ബട്ടൺ അമർത്തിയിട്ട് നമുക്ക് 0.5 എന്ന വെയിറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാം. കൂടുതലുണ്ടെങ്കിൽ ആ പ്ലസ് ബട്ടൺ അമർത്തിക്കൊണ്ടേ ഇരുന്നാൽ മതി. അപ്പോഴത് കൂടുതലിലേക്ക് മാറും. ഇതിപ്പോൾ 500 ഗ്രാം ആയതുകൊണ്ട് 0.5 ആണ് 500 ഗ്രാം. ഇനി നമുക്ക് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ആ വെയിറ്റിനനുസരിച്ച് ടൈമൊക്കെ ഓവൻ തന്നെ സെറ്റ് ചെയ്യുന്നതാണ്. ഇതൊക്കെ ഡിഫോൾട്ടായിട്ട് ഓവനിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ടൈമിംഗ് ആണ്. അതുകൊണ്ട് അത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനൊക്കെ നല്ല ഡീഫ്രോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് വെജ് ഡീഫ്രോസ്റ്റ് ചെയ്യാനുള്ള, അതായത് പനീറൊക്കെ ഡീഫ്രോസ്റ്റ് ചെയ്യാനുള്ളത് UC2 എന്ന ഓപ്ഷനാണ്. ഇതൊക്കെ നമ്മുടെ ഓവൻ്റെ കൂടെ കിട്ടിയ ആ ബുക്ക്ലെറ്റിൽ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ഏറ്റവും അത്യാവശ്യമായി അറിയേണ്ട കാര്യമാണ് ഓവൻ എങ്ങനെ പ്രീഹീറ്റ് ചെയ്യണമെന്ന്. അതാണ് ഞാൻ ഇതിൽ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഏത് ഐറ്റവും ബേക്ക് ചെയ്യുമ്പോൾ പ്രീഹീറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആദ്യം ഓവൻ ഓൺ ചെയ്യുക. അതിനുശേഷം കൺവെക്ഷൻ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറിൻ്റെ പവർ അവിടെ വരും. അത് 180 ആണ് ഡിഫോൾട്ടായി വരിക. അത് നമുക്ക് താഴെയുള്ള പ്ലസും മൈനസും ബട്ടൺ ഉപയോഗിച്ച് മോർ ലെസ് എന്ന ബട്ടൺ ഉപയോഗിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് 150യിലാണ് വേണമെങ്കിൽ ലെസ് എന്ന ബട്ടൺ അമർത്തിയാൽ 150യിലേക്ക് മാറും. ഇതിലെ ഹൈ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 230യും ലോ എന്ന് പറയുന്നത് 40യുമാണ്. പക്ഷേ ഡിഫോൾട്ടായിട്ട് 180യിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മളെപ്പോഴും അതിലാണ് സാധാരണയായിട്ട് ബേക്കൊക്കെ ചെയ്യുന്നത്. മറ്റുള്ള ഓവനെ പോലെ ഇതിൽ നമുക്ക് പ്രീഹീറ്റ് ചെയ്യുന്നതിന് ടൈം അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓട്ടോ പ്രീഹീറ്റ് ഫംഗ്ഷനാണ്. അപ്പോൾ നമ്മൾ ഏതാണോ നമ്മുടെ പവർ, അതായത് ടെമ്പറേച്ചർ സെലക്ട് ചെയ്യുന്നത്, അതിനുശേഷം സ്റ്റാർട്ട് ബട്ടൺ 150 ആണെങ്കിൽ 150 ടെമ്പറേച്ചർ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ബട്ടൺ അമർത്തിയാൽ ഓവൻ പ്രീഹീറ്റ് ആവാൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ 180യിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് 180 വന്നപാടെ ഞാൻ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുകയാണ്. അപ്പോഴത് മുകളിൽ പ്രീഹീറ്റ് എന്ന അതിൻ്റെ ഇൻഡിക്കേറ്ററാണത്. ആ ഒരു സമയത്ത് നമ്മൾ ഓവൻ്റെ ഉള്ളിലേക്ക് ഒന്നും വെക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് റാക്ക് വെക്കാം. ഈ സമയത്താണ് ഓവൻ്റെ ഉള്ളിലെ മുഴുവൻ കോയിൽസും നന്നായി ചൂടായിട്ട് വരും. ഇനി പ്രീഹീറ്റ് കഴിഞ്ഞ പാടെ ഒരു ബീപ്പ് സൗണ്ടോടുകൂടി നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ടെമ്പറേച്ചറിൽ ഇത് വന്ന് നിൽക്കും. ആ സമയത്ത് ഓവൻ ഓപ്പൺ ചെയ്ത് നമുക്ക് റാക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ റാക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബേക്കിംഗ് ടിന്ന് വെക്കുക. എന്നിട്ട് ഡോർ ക്ലോസ് ചെയ്തതിന് ശേഷം ഇനി വേറെ കൺവെക്ഷൻ മോഡോ വേറെ ഒന്നും പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രീഹീറ്റായി കിടക്കുന്ന ഓവനാണ്. ഇനി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യാൻ 20 മിനിറ്റ്സാണ് എടുക്കുന്നത്. അതുകൊണ്ട് 10 എന്ന ആ ഒരു 10 മിനിറ്റ്സിൻ്റെ ബട്ടൺ 2 ടൈം അമർത്തിയതിന് ശേഷം സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. കാലാവസ്ഥ തണുത്തതാണെങ്കിൽ നമ്മുടെ ദോശമാവൊന്നും ഫെർമെൻറ്റ് ചെയ്ത് നന്നായി വരികത്തില്ല. അതിന് കുറേ സമയവും എടുക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണിത്. നമുക്ക് രാത്രിയൊക്കെ ദോശമാവ് അരച്ചു വെച്ചതിന് ശേഷം നമ്മുടെ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യുക. ഞാൻ മുന്നേ കാണിച്ചു തന്നതുപോലെ ഡിഫോൾട്ടായിട്ടുള്ള 180 ഡിഗ്രിയിൽ തന്നെ പ്രീഹീറ്റ് ചെയ്താൽ മതി. അതിനുശേഷം ഓവൻ്റെ സ്വിച്ചൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് നമ്മുടെ അരച്ചു വെച്ച മാവ് അതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ഡോർ ക്ലോസ് ചെയ്യുക. ഇനി രാവിലെ നമുക്ക് എടുത്ത് നോക്കുമ്പോഴേക്കും ഈ ദോശമാവ് നന്നായി ഫെർമെൻ്റായിട്ട് ഇത് കണ്ടില്ലേ, നല്ല കട്ടിയുള്ള നല്ല പൊങ്ങി വന്ന മാവായിരിക്കും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. ഈ ഒരു വീഡിയോയിലൂടെ LG-28 ലിറ്റർ ഓവനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാക്കാൻ സാധിച്ചെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്നിത് ഷെയർ ചെയ്യണം. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ്സ് ചെയ്യാവുന്നതാണ്. ഞാനത് കഴിയുന്നതും വേഗത്തിൽ എനിക്കറിയാവുന്ന വിധത്തിൽ സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. താങ്ക്സ് ഫോർ വാച്ചിങ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.